വളരെ മനോഹരം. അതെ, ശ്രീക്ക് മലയാളത്തോട് കവിത അറിയില്ലേ? അതൊന്ന് ചൊല്ലാമോ? ശരി, ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് ഡോക്ടർ JKS വെണ്ടൂരിൻ്റെ വളരെ മനോഹരമായ എൻ്റെ ഭാഷ എന്ന കവിതയാണ്. മലയാളമേ, നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ? പനിമഞ്ഞു തോരാ പുലകാലമെന്ന പോൽ പനിമതി പെയ്യുന്ന രാത്രി പോലെ അഴലിന്റെ കൂരിരുൾ ദൂരത്തകറ്റുന്ന അരുണപ്രഭാത കണങ്ങൾ പോലെ തെരുതെരെ പെയ്യും തുലാവർഷമേഘമായി കുളികോരിയെന്ന് നിറഞ്ഞു നിൽക്കും. മലയാളമേ, നിന്റെ ശീലുകൾ പോലെ ലയമുണ്ടു തെല്ലിടാൻ തങ്ങി നിൽക്കാൻ. നവനീതമെന്ന പോലെ നാവിലിറ്റുന്ന നറുപയസ്തന്യൈ മാതൃസന്യം അറിയാതെ ആരാനും തൂവിൽ കളഞ്ഞീര് അറിയുമോ ഞങ്ങൾക്ക് നൊന്തുപോയി. ചെറുശേരിക്കാർ വന്ന ഗാഥകൾ ചൊല്ലിയ ഇതിഹാസം തുഞ്ചത്തു നിന്നു കേട്ടാൽ ചിരിയുടെ തിരകളുണർത്തുവാ തുഞ്ചനും നിറവോടെ പാടിയ ഭാഷയേത്? ഒരു വീണ പൂവിൻ്റെ ഗദ്ഗതം കാതിലെ ചരുമയോടെത്തിച്ചതേതു ഭാഷ? ഗുരുവിക്കു വാഴക്കയറിവോടെ നൽകിയ കവിവരൻ ചൊല്ലിയതേതു ഭാഷ? അരുതരുതാരുണി പാവനശീലയോടരിയുന്ന പോലെ കുതിച്ചിടല്ലേ. മലയാളമേ, നിന്റെ ശീലുകൾ പോലെ ലയമുണ്ടു തെല്ലിടാൻ തങ്ങി നിൽക്കാൻ. ഉയർക്കൊണ്ട ദാദിമ ദ്രാവിഡ ഭാഷയിൽ തമിഴത്തു ബാല്യം കഴിച്ചു കൂട്ടി. കൗമാരഭാവങ്ങൾ പിന്നിത്തതിൽ ദ്രുതം യൗവനയുക്തയായി പ്രൗഢയായി. നിയതിതൻ കയ്യാൽ മെനഞ്ഞ താം മലയാള സുബകയിൽ കാട്ടിൽ തനിച്ച് വിട്ട് അഭിനവരാജന്മരശ്വമേധത്തിനാൽ ആംഗലേയത്തെ തുറന്നു വിട്ടാൻ. ഇനി ആരുമില്ല തലയ്ക്കുവാനെന്നോറ്റം എവിടെയോ ചീർക്കുന്നു കൂട്ടുകാരെ. മലയാളമേ, നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ? പനിമഞ്ഞു തോരാ പുലകാലമെന്ന പോൽ പനിമതി പെയ്യുന്ന രാത്രി പോലെ മലയാളമേ, നിന്റെ ശീലുകൾ പോലെ ലയമുണ്ടു തെല്ലിടാൻ തങ്ങി നിൽക്കാൻ. കൂട്ടുകാരെ, മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. മാതൃഭാഷയെ മറക്കരുതേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കവിത ഇവിടെ നിർത്തുന്നു.